കേരള ലളിതകല അക്കാദമി നടത്തുന്ന സംസ്ഥാന അക്കാദമി പുരസ്കാര ജേതാക്കൾക്കായുള്ള ഒരു ക്യാമ്പാണ് ഘനശ്യാമം എന്ന ഈ ക്യാമ്പ്. വളരെ നല്ലൊരു ക്യാമ്പായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം പുഴയുടെ തീരത്ത് കാടിനോട് ചേർന്ന് മരങ്ങൾക്കോട് ചേർന്ന് അപ്പോൾ കൂടുതലും കലാകാരന്മാർ ആഗ്രഹിക്കുന്ന ഒരിടം. തീർത്തും ഡിറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ലോകത്ത്, എന്നാൽ തീർത്തും നമ്മൾ പ്രകൃതിയിൽ തന്നെയാണ്. അതൊക്കെ ആ പ്രകൃതിയായിട്ട് നമുക്ക് ഭയങ്കരമായിട്ടൊരു അറ്റാച്ച്മെൻറ്റ് കിട്ടുന്ന ഭയങ്കര ഒരു സുഖം നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട് ഇവിടെ. എന്നെപ്പോലെയുള്ള ഒരു ചിത്രകാരന് ഗവി തീർച്ചയായിട്ടും ഒരു ഇൻസ്പിറേഷൻ സ്ഥലം തന്നെയാണ്. പിന്നെ യാത്ര എന്ന് പറയുന്നത് ഭയങ്കര രസകരമായിരുന്നു. പിന്നെ അധികം അറിയുന്ന ആൾക്കാർ തന്നെയായിരുന്നു. ഇപ്പോൾ ഒരു കോളേജ് ടൂർ പോവുക എന്നുള്ളൊരു ഫീലൊക്കെ തന്നെയായിരുന്നു. ഒത്തിരി കാഴ്ചകൾ കണ്ട് യഥാർത്ഥ കാട്ടിലേക്ക് ചെല്ലുമ്പോൾ അവിടെയുള്ള മരങ്ങളുടെ സ്വഭാവവും ഡിഫറെൻ്റാണ്. അതിൻ്റെ ശിഖരങ്ങൾ വളരുന്നതും അതിൻ്റെ നിറത്തിലും ഇലകളുടെ രൂപത്തിലും ഒത്തിരി വ്യത്യാസമാണ്. പിന്നെ ഇവിടെ വന്നതിന് ശേഷമുള്ള നേച്ചറും ഇതെല്ലാം കൂടെ കൂടിയിട്ടുള്ളൊരു വർക്കാണിത്. എല്ലാവരും കൂടിയിട്ട് ഒരു നല്ലൊരു ഒരു ഫാമിലി പോലെ ആയിരുന്നു ഈ ഒരു 5 ദിവസം ശരിക്കും. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ സീനിയേഴ്സ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുമാരൊപ്പം ഇരുന്ന് വർക്ക് ചെയ്യാനും അവരൊപ്പം ഇൻട്രാക്ട് ചെയ്യാനും ഏറ്റവും ഗൗരവമുള്ളതും ഇനിയുള്ള കലാപ്രവർത്തനത്തിൽ ഇതൊരു വലിയ നാഴികക്കല്ലും കൂടിയാണെന്നുള്ളത് ഉറപ്പിച്ച് പറയാൻ പറ്റും. ഒരുപാട് സൗഹൃദം കിട്ടി. എല്ലാവരും നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. കിട്ടിയ ക്യാമ്പിൽ വെച്ച് ഏറ്റവും നല്ല ക്യാമ്പാണെന്ന് തന്നെ പറയാം. അത്രയും നല്ലൊരു ക്യാമ്പായിരുന്നു. വൈകുന്നേരങ്ങളിൽ നമ്മുടെ പാട്ടുകൾ നമ്മൾ അടിച്ചു പൊളിച്ചുള്ള എല്ലാവരും കൂടി ചേർന്നുള്ള പാട്ടുകൾ, അതേപോലെ അന്താക്ഷരികൾ, നാടൻ പാട്ടുകൾ, പഴകി ശീലിച്ച ശീലങ്ങൾ, എല്ലാവരുടെ പുതിയ ശീലങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളത് ഒരു ഒരു നല്ലൊരു അക്കാഡമിയുടെ ഒരു രീതിയായിട്ട് എനിക്ക് കാണാൻ പറ്റുന്നത്. ഈ ക്യാമ്പിനൊരു പോസിറ്റീവായിട്ടുള്ള ഘടകമായിട്ടാണ് ഞാൻ എടുക്കുന്നത്. പറയാൻ ആഗ്രഹിക്കുന്ന ക്യാമ്പുകളുടെ കൂട്ടത്തിലൊരു ക്യാമ്പാണ് ഗവിയിൽ നടന്ന ഈ ആർട്ടിസ്റ്റ് ക്യാമ്പ്. ഈ ഒരു ക്യാമ്പിലേക്ക് വിളിച്ച ലളിത അക്കാദമിയോടും അതിൻ്റെ പ്രവർത്തകരോടും എല്ലാവരോടും നിറഞ്ഞ സ്നേഹം. പറമണ്ണൊരു പുതുപെണ്ണവളിൽ പുതുമഴയുടെ വിരൽ പടരുമ്പോൾ ഉയരുന്നൊരു സീൽക്കാരം. താഴ്വരയുടെ ഊശ്വരഭൂവിലും ഉടയോനു കുടിച്ചു തിമർക്കാൻ മലവർഗക്കൂരകൾ താണ്ടി ആർത്താർത്തു വരുന്നുണ്ടൊരു മഴക്കാലം തീർത്ത വിരുത്ത മഴ. പറമണ്ണൊരു പുതുപെണ്ണവളിൽ പുതുമഴയുടെ വിരൽ പടരുമ്പോൾ ഉയരുന്നൊരു സീൽക്കാരം. പറമണ്ണൊരു പുതുപെണ്ണവളിൽ പുതുമഴയുടെ വിരൽ പടരുമ്പോൾ ഉയരുന്നൊരു സീൽക്കാരം. ആർത്താർത്തു വരുന്നുണ്ടൊരു മഴക്കാലം തീർത്ത പെരുത്ത മഴ. ആർത്താർത്തു വരുന്നുണ്ടൊരു മഴക്കാലം തീർത്ത പെരുത്ത മഴ.